ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ ക്രാഫ്റ്റ് ആൻഡ് ലൈഫ് സ്റ്റൈൽസ്. നിങ്ങൾ എൻ്റെ ചാനലിൽ പുതിയതാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടും. ഞാനിന്നിവിടെ പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൂ പോലത്തെ പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിവിടെ 1 കപ്പ് പച്ചരി എടുത്തിട്ട് രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു 8 മണിക്കൂറോ 6 മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത്. 250 ml കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 കപ്പ് തേങ്ങയും 1/2 കപ്പ് ചോറും എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ 1/4 ടീസ്പൂൺ ഈസ്റ്റ് എടുത്ത് 1 ടീസ്പൂൺ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ വെള്ളത്തിലിടുന്നതിൻ്റെ മുന്നേ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. ഞാൻ വീണ്ടും ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ മാറ്റിയിട്ടുണ്ട്, ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോറും തേങ്ങയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അത് നമ്മൾ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിലേക്കിപ്പോൾ ഞാൻ 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ചെറുതായിട്ടൊരു തരി ഉണ്ടായിക്കോട്ടെ. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണേ. ഞാൻ ജാറൊന്ന് കഴുകിയെടുത്ത വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാനിപ്പോൾ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. ചിലരൊക്കെ രാവിലെ അത് പൊന്തി വന്നതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുക. ഇനി കുതിർത്ത് വെച്ച ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെയൊക്കെ അളവ് നമ്മൾ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് മാറും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. നന്നായിട്ട് തിക്കാവാനും പാടില്ല, എന്നാൽ ഭയങ്കരമായിട്ട് ലൂസാവാനും പാടില്ല. തിക്കായി കഴിഞ്ഞാൽ അത് ചുറ്റിയെടുക്കാൻ കഴിയൂല. അപ്പോൾ പാകത്തൊരു കൺസിസ്റ്റൻസിയിൽ വെക്കാം കേട്ടോ. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി ഇത് ചൂടുള്ള സ്ഥലത്താണ് കേട്ടോ വെക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ തണുപ്പാണ്. അപ്പോൾ ഞാൻ കിടക്കുന്നതിന് മുന്നേയായിട്ട് കുറച്ച് വെള്ളം ഒന്ന് തണുപ്പ് പിടിക്കും. ചെറിയ ചൂടിൽ ആക്കിയിട്ട് അതിലിത് ഇറക്കി വെക്കും. നമ്മുടെ ദോശമാവും ഇതുപോലെ പാലപ്പത്തിൻ്റെ മാവൊക്കെ അങ്ങനെ ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്, പൊന്തിക്കണോ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാവ് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം, അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ പാലപ്പത്തിൻ്റെ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം മാവ് ഇട്ടിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കാം. മാവ് കളയാതെ ചുറ്റണേ. ഇനി ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ കണ്ടോ പാലപ്പം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി പാലപ്പം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അതിങ്ങനെ കറക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ.
നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കറക്കിയെടുക്കാൻ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൂ പോലത്തെ പാലപ്പം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.